എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ നിസ്സാരമെന്ന് തോന്നിയേക്കാവുന്ന പക്ഷേ ജീവിതത്തിൽ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമാകുന്ന ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. PDF ഫയൽ എങ്ങനെ വേർഡ് ഫയലായിട്ട് കൺവേർട്ട് ചെയ്യാമെന്നുള്ളതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നത്. നമ്മളൊക്കെ PDF ഫയൽ ഒരു പക്ഷേ ആരിലൊക്കെ അയച്ചു തന്നിട്ടോ ഡൗൺലോഡ് ചെയ്തിട്ടോ ഒക്കെ കമ്പ്യൂട്ടറിൽ സ്റ്റോർ ചെയ്തിട്ടുണ്ടാവും. ഈ സ്റ്റോർ ചെയ്ത ഫയൽ എഡിറ്റ് ചെയ്താൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു വിധത്തിലും നമ്മളെ കൊണ്ട് സാധിക്കില്ല. കാരണം PDF എന്ന് പറയുന്ന ഫോർമാറ്റ് അങ്ങനത്തെ ഒരു ഫോർമാറ്റാണ്, നമുക്ക് എഡിറ്റ് ചെയ്യാനൊന്നും അലോ ചെയ്തു തരുന്ന ഫോർമാറ്റല്ല. ഇപ്പോൾ നമ്മളൊരു PDF ഫയൽ ഉണ്ടെന്ന് കരുതുക, ഈ PDF ഫയൽ നമ്മൾ ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മിക്കവരുടെയും കമ്പ്യൂട്ടറിൻ്റെ അകത്ത് അഡോബ് റീഡർ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ വെച്ചിട്ടായിരിക്കും ഇത് വായിക്കുന്നത്. ഇവിടെ നമ്മൾ എഡിറ്റ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ എഡിറ്റ് PDF എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ഇതിന് നിങ്ങൾ പോയി കഴിഞ്ഞാൽ പൈസ കൊടുത്തെങ്കിൽ മാത്രമേ എഡിറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ, അല്ലാതെ നമുക്ക് PDF എഡിറ്റ് ചെയ്യാൻ സാധിക്കില്ല. അപ്പം പൈസ കൊടുക്കാതെ ഫ്രീ ആയിട്ട് വളരെ എളുപ്പം ഒരു സോഫ്റ്റ്വെയറും ഡൗൺലോഡ് ചെയ്യാതെ എങ്ങനെ PDFനെ വേർഡ് ഫയലാക്കി മാറ്റാമെന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഇതിന് രണ്ട് മാർഗങ്ങളാണ് ഉള്ളത്. ഒരു മാർഗം എന്ന് പറഞ്ഞാൽ മൈക്രോസോഫ്റ്റിൻ്റെ 2019 വേർഷൻ ഉണ്ടെങ്കിൽ നമ്മൾ അതിൽ പോയി കഴിഞ്ഞാൽ ഫയൽ ഓപ്പൺ ചെയ്തിട്ട് ആ ഒരു ഫയലിനെ ബൈ ഡിഫോൾട്ടായിട്ട് PDFൽ നിന്ന് വേർഡിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ 2019 വേർഷൻ ഓഫീസ് എല്ലാവരുടെയും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന വളരെ എളുപ്പമായിട്ടുള്ള ഒരു മെത്തേഡാണ് ഞാനിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അതിന് മുമ്പ് എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഞാൻ താഴെ എൻ്റെ ഇൻസ്റ്റാഗ്രാം ID കൊടുത്തിട്ടുണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ എന്നെ ഫോളോ ചെയ്യുക. വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് നിങ്ങളൊരു ബ്രൗസറിൽ പോയിട്ട് ഈ drive.google.com എന്ന് പറയുന്ന ഈ ഒരു വെബ്സൈറ്റിൽ, അതായത് നിങ്ങൾക്കൊരു ഗൂഗിൾ അക്കൗണ്ട് ഉണ്ട് എന്നാണെങ്കിൽ ജിമെയിൽ അക്കൗണ്ട് ഉണ്ടാവും, ഗൂഗിളിൻ്റെ മറ്റെല്ലാ സർവീസുകളും എല്ലാം അതോടൊപ്പം തന്നെ ലഭിക്കുന്നതാണ്. അക്കൂട്ടത്തിൽ തന്നെ ഗൂഗിൾ ഡ്രൈവ് എന്ന് പറയുന്ന ഈ ഒരു സർവീസും നിങ്ങൾക്ക് ഫ്രീ ആയി തന്നെ ലഭിക്കുന്നതാണ്. ഇതിൽ 15 GB വരെ നിങ്ങളുടെ ഡേറ്റ ഫ്രീ ആയിട്ട് സ്റ്റോർ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഗൂഗിൾ ഡ്രൈവിലേക്ക് എത്തിപ്പെട്ടതിന് ശേഷം ഇവിടെ ന്യൂ എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് പോവുക. ന്യൂ എന്ന് പറയുന്ന ഓപ്ഷനിൽ പോയിട്ട് ഫയൽ അപ്ലോഡ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ഇങ്ങനെ ക്ലിക്ക് ചെയ്യുക. ഏത് ഫയലാണോ നിങ്ങൾക്ക് എഡിറ്റബിൾ വേർഡ് ഡോക്യുമെൻ്റ് ആയിട്ട് കൺവേർട്ട് ചെയ്യേണ്ടത് ആ ഒരു ഫയൽ നിങ്ങളുടെ ഈ ഒരു കമ്പ്യൂട്ടറിൽ നിന്നും സെലക്ട് ചെയ്യുക. ഈ ഒരു ഫയൽ സെലക്ട് ചെയ്തിട്ട് ഗൂഗിൾ ഡ്രൈവിലേക്ക് അപ്ലോഡ് ചെയ്യുക. ഇവിടെ ഇത് അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്, ഇത് അപ്ലോഡ് ആയിക്കഴിഞ്ഞു. അപ്പോൾ അപ്ലോഡ് ആയിക്കഴിഞ്ഞതിന് ശേഷം ഈ ഫയലിൻ്റെ അവിടെ വന്നിട്ട് റൈറ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് ഓപ്പൺ വിത്ത് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, ഈ ഓപ്പൺ വിത്ത് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഗൂഗിൾ ഡോക്സിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് പുതിയൊരു ടാബ് ഓപ്പൺ ആയി വരും. അപ്പോൾ ഈ പുതിയ ടാബ് കണ്ടാലറിയാം ഇവിടെ ഓൾറെഡി എഡിറ്റബിൾ ഫോർമാറ്റായിട്ട് ഗൂഗിൾ അത് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇവിടെ തന്നെ വേണമെങ്കിൽ എഡിറ്റ് ചെയ്യാം. അതിന് നിങ്ങൾക്കത് docx ഫയലായിട്ട്, അതായത് നിങ്ങൾക്ക് വേർഡിൽ ഓപ്പൺ ചെയ്യാൻ ഫയലായിട്ട് തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കണമെന്നാണെങ്കിൽ അതിനും പേടിക്കേണ്ട ഒരു കാര്യവുമില്ല. അത് നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഫയലിൽ പോവുക, ഡൗൺലോഡ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, എന്നിട്ട് ഇവിടെ മൈക്രോസോഫ്റ്റ് വേർഡ് എന്ന് പറയുന്ന ആ ഒരു ഫോർമാറ്റിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മൊത്തം എഡിറ്റ് ചെയ്തിട്ട് ഒരിക്കൽ കൂടി നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള PDF ഫയലായിട്ടും നമുക്ക് സേവ് ചെയ്യാൻ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഞാനിപ്പം docx ഫയലായിട്ട് ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മുടെ പ്രോപ്പർ കമ്പ്യൂട്ടറിൽ തന്നെ ഓപ്പൺ ചെയ്ത് കാണിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനൊരു പോപ്പപ്പിൻ്റെ വരും. അപ്പോൾ എന്ത് ഫയൽ നെയിമിൽ എവിടെയാണ് ഡൗൺലോഡ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം അവിടെ കൊടുക്കുക, എന്നിട്ട് സേവ് കൊടുക്കുക. അപ്പോൾ സേവ് ചെയ്തതിന് ശേഷം ഈ താഴെയുള്ള ഇത് ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണോ സേവ് ചെയ്ത് വെച്ചിരിക്കുന്നത് അവിടെ പോയിട്ട് നിങ്ങൾക്ക് അവിടെ ഡബിൾ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഈ ഒരു ഫയൽ വേർഡിൽ, നിങ്ങളുടെ അത് ഏത് വേർഷൻ വേർഡാണെങ്കിലും കുഴപ്പമില്ല, നിങ്ങളുടെ 2007 വേർഷൻ വേർഡാണെങ്കിലും ഇത് ഓപ്പണാകും, 2013 ഓപ്പണാകും, 2019 ഓപ്പണാകും. നിങ്ങൾ പ്രത്യേകിച്ച് ഒരു സോഫ്റ്റ്വെയർ ഒന്നും ഡൗൺലോഡ് ചെയ്യേണ്ട കാര്യമില്ല. അതിനുശേഷം എനേബിൾ എഡിറ്റിംഗ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ മുകളിലുണ്ടാകും, ഈ ഒരു ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്തേക്കുക. ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എഡിറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നമുക്ക് എനേബിളായി കിട്ടും. അതിനുശേഷം നിങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിൽ മോഡിഫൈ ചെയ്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും മറ്റുമെല്ലാം ഷെയർ ചെയ്തെത്തിക്കുക. ഇൻസ്റ്റാഗ്രാമിൽ തന്നെ ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നന്ദി. ഹാവ് എ നൈസ് ഡേ.